എല്ലാവർക്കും സ്വാഗതം. ഞാൻ കklatheefvadakkangara. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് കേരളത്തിൽ നിന്നും ഉത്ഭവിച്ച് തമിഴ്നാട്ടിലേക്ക് പതിക്കുന്ന ചെല്ലാർകോവിൽ വെള്ളച്ചാട്ടവും വ്യൂ പോയിന്റുമാണ്. ഇടുക്കി ജില്ലയിലെ ചക്കുപള്ളം പഞ്ചായത്തിലെ വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് ചെല്ലാർകോവിൽ അല്ലെങ്കിൽ അരുവിക്കുഴി എന്ന് പറയുന്നത്. കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ഒരു അതിർത്തി പ്രദേശമാണിത്. ഈ പ്രദേശത്തെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയാണ് അരുവിക്കുഴി വെള്ളച്ചാട്ടവും തമിഴ്നാട്ടിലെ തേനി ജില്ലയിലെ കമ്പത്തുള്ള കൃഷിയിടങ്ങളുടെ കിടിലൻ കാഴ്ചകളും. പക്ഷേ വെള്ളച്ചാട്ടം അഗാധമായ കൊക്കയിലേക്ക് പതിക്കുന്നതിനാൽ വെള്ളച്ചാട്ടത്തിൻ്റെ പതനസ്ഥലം നമുക്ക് കാണാൻ സാധിക്കുകയില്ല. തേക്കടിയും കുമളിയും പരുന്തുംപാറയും കാണാൻ വരുന്ന സഞ്ചാരികൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ചെല്ലാർകോവിൽ. കുമളിയിൽ നിന്നും 14 കിലോമീറ്റർ ദൂരവും അണക്കരയിൽ നിന്ന് 4 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടേക്കുള്ളത്. വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം തുറക്കുന്ന മംഗളാദേവി കാനന ക്ഷേത്രവും മേഘമലകളിൽ മഴ സമയത്ത് ഉണ്ടാകുന്ന വെള്ളച്ചാട്ടങ്ങളുടെ സ്ഥാനവും കൂടല്ലൂർ കമ്പം നഗരങ്ങളും കൃഷിയിടങ്ങളും ചെല്ലാർകോവിലിലെ ടെലസ്കോപ്പ് ഹൗസിൽ നിന്നും നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും.
സമുദ്രനിരപ്പിൽ നിന്നും 1200 മീറ്റർ ഉയരത്തിലായാണ് ചെല്ലാർകോവിൽ സ്ഥിതി ചെയ്യുന്നത്. പക്ഷി നിരീക്ഷണത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലമാണ് ചെല്ലാർകോവിൽ എന്ന് പറയപ്പെടുന്നു. വളരെയധികം അപകട സാധ്യതയുള്ള ഒരു പ്രദേശമാണ് ചെല്ലാർകോവിൽ. ജൂൺ ജൂലൈ മാസങ്ങളൊഴികെ മറ്റു മാസങ്ങളിലൊക്കെ നമുക്ക് ഇവിടെ സന്ദർശിക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ മനസ്സിനും ശരീരത്തിനും ആനന്ദമേകുന്ന പ്രകൃതി സൗന്ദര്യം ആവോളം ആസ്വദിക്കാൻ പറ്റിയ വളരെ മനോഹരമായ ഒരു പ്രദേശമാണ് ചെല്ലാർകോവിൽ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് കരുതുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഷൗക്കത്ത് അലി മാഷ്, കരീം മാഷ് എന്നിവർക്കൊപ്പം കെ ലത്തീഫ് വടക്കാങ്ങര. ബൈ.